ഹലോ ഗൈസ്, എല്ലാവർക്കും വെറ്ററിനറി വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുണ്ടോ? ഉണ്ടെങ്കിൽ അതിന് 100 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞതാണോ? എങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്, അതായത് കസ്റ്റം ലിങ്ക് ജനറേറ്റ് ചെയ്യുക. ഈ കസ്റ്റം ലിങ്ക് ജനറേറ്റ് ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നമ്മളുടെ ചാനലിൻ്റെ ലിങ്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അതായത് URL www.youtube.com/ കുറേ കുത്തും കോമയും അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും വരുന്നത്. അതായത് നമ്മുടെ ചാനലിൻ്റെ പേര് ചിലപ്പോൾ കാണണമെന്നില്ല. അങ്ങനെയുള്ള കേസിൽ നമുക്ക് നമ്മളുടെ ചാനലിൻ്റെ പേര് വെച്ചിട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. അത് മാത്രമല്ല, ഇപ്പോൾ നമ്മളുടെ ചാനലിൻ്റെ പേര്, അതായത് ഉദാഹരണത്തിന് എൻ്റെ ചാനലിൻ്റെ പേര് വെറ്ററാൻസ് വ്ലോഗ് എന്നാണ്. മറ്റൊരാൾ വെറ്ററാൻസ് വ്ലോഗ് എന്നും പറയുന്ന ഒരു ചാനൽ തുടങ്ങി, അത് വെച്ചിട്ട് അയാൾ കസ്റ്റം ലിങ്ക് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, പിന്നീട് എനിക്ക് എൻ്റെ ഈ ചാനൽ നെയിം വെച്ച് എനിക്കും ഒരു URL ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കില്ല. നമ്മളുടെ പേരിൽ അപ്പം ഒരാൾ മറ്റൊരു പേരിൽ, നമ്മുടെ പേരിൽ തന്നെ ഒരാൾ ഒരു ചാനൽ തുടങ്ങി. അപ്പോൾ നമ്മൾ ഇനി കസ്റ്റം ലിങ്ക് ജനറേറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ പേരിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോൾ ഉദാഹരണം പറയാൻ, നമ്മൾ ജിമെയിൽ ID ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മളുടെ പേരിൽ മറ്റൊരു ID ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടെ 1, 2, 3 അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കഴിഞ്ഞാലേ നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെയായിരിക്കും നമ്മൾ നമ്മുടെ പേരിൽ കസ്റ്റം ലിങ്ക് ജനറേറ്റ് ചെയ്യുമ്പോൾ പറ്റുന്നത്. അതായത് നമ്മുടെ പേരിൽ മറ്റൊരാൾ ചാനൽ തുടങ്ങി, അയാൾ അത് വെച്ചിട്ട് കസ്റ്റം ലിങ്ക് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളുടെ ചാനലിൻ്റെ പേരിൽ നമുക്ക് സ്വന്തമായിട്ട് കസ്റ്റം ലിങ്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ 100 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എത്ര പെട്ടെന്ന് ഇത് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കസ്റ്റം URL ജനറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന് കുറച്ച് കാര്യങ്ങൾ വേണ്ടതായിട്ടുണ്ട്. അതായത് ചാനല് 100 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കണം, ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് 30 ദിവസമെങ്കിലും ആയിരിക്കണം, അതുപോലെ തന്നെ ഒരു ചാനലാട്ടും ഒരു ചാനൽ ഐക്കണം ഉണ്ടാകണം. ചാനൽ ഐക്കൺ എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് ക്രിയേറ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു പ്രൊഫൈൽ, നമ്മുടെ ചാനൽ ലോഗോ ആവാം, നമ്മുടെ ഫോട്ടോ ആവാം, എന്തായാലും മതി. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കസ്റ്റം URL ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ. കസ്റ്റം URL ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ കസ്റ്റം URL എന്ന് പറഞ്ഞാൽ www.youtube.com/ വെറ്ററാൻസ് വ്ലോഗ് എന്നാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ചാനലിലേക്ക് പെട്ടെന്ന് നമുക്ക് ചാനലിൽ കിട്ടുന്നതാണ്. അപ്പം നമ്മൾ കസ്റ്റം URL ജനറേറ്റ് ചെയ്തില്ലെങ്കിൽ, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ URL നോക്കിക്കഴിഞ്ഞാൽ www.youtube.com/ കുറേ കുത്തും കോമയും അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും വരുന്നത്. ഇനി കസ്റ്റം URL ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിൽ കാണിച്ചു. ഇതിനായിട്ട് നമ്മൾ നമ്മുടെ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക, അതിൽ നമ്മുടെ ചാനൽ എടുക്കുക. അതിൽ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും, അത് സെലക്ട് ചെയ്യുക. ഇനി ലെഫ്റ്റ് സൈഡിൽ സെറ്റിംഗ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്, നമ്മൾ അത് ഓപ്പൺ ചെയ്യുക. ഇതിനകത്ത് ചാനൽ സെലക്ട് ചെയ്യുക. ചാനലിനകത്തിലെ അഡ്വാൻസ്ഡ് സെറ്റിംഗ്സ്, ഈ അഡ്വാൻസ് സെറ്റിംഗ്സിൽ മാനേജ് യൂട്യൂബ് അക്കൗണ്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഒരു പേജ് ലോഡായി വരും, അതിൽ ലെഫ്റ്റ് സൈഡിൽ അഡ്വാൻസ്ഡ് സെറ്റിംഗ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, നമ്മൾ അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യുമ്പോൾ പുതിയൊരു പേജ് വരും, അഡ്വാൻസ്ഡ് സെറ്റിംഗ്സിൽ നിന്ന് കാണാൻ സാധിക്കും കസ്റ്റം URL. ഇതിപ്പം ഞാൻ കസ്റ്റം URL ജനറേറ്റ് ചെയ്തതിന് ശേഷമാണ് എനിക്കിങ്ങനെ, അതായത് www.youtube.com/ വെറ്ററാൻസ് വ്ലോഗ് എന്നുള്ളത്. ഇത് നമുക്ക് കസ്റ്റമൈസ് വേണം, നമ്മൾ ഇത് ജനറേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാവുന്നതാണ്. നമ്മുടെ കസ്റ്റം URL ജനറേറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് കാണുന്നത് ഇങ്ങനെയായിരിക്കും, അതായത് URL എലിജിബിൾ ഫോർ യുവർ കസ്റ്റം URL ക്ലെയിം ഹിയർ എന്ന് പറഞ്ഞായിരിക്കും കാണുന്നത്. നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്യുക, അതായത് ക്ലെയിം ഹിയർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പുതിയൊരു പേജ് നമുക്ക് ലോഡായി വരുന്നതായിരിക്കും. ഇതിനുശേഷം പുതിയൊരു പേജ് ലോഡായി വരും, ഇതിനകത്ത് കാണാം ഗെറ്റ് എ കസ്റ്റം URL. ഇതിൽ രണ്ട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഓപ്ഷൻസ് കൊടുക്കാം. നമുക്കിപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് അതേപടി മതിയെങ്കിൽ അത് തന്നെ സെലക്ട് ചെയ്യുക, അതിൽ എന്തെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്യണമെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ചേഞ്ച് URL എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം കൺഫേം ചോയ്സ് എന്ന് പറയണം, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തതിന് ശേഷം എന്താണ് നമ്മുടെ ഇത് ലോഡായിട്ട് നമ്മുടെ ചാനലിൻ്റെ ഹോം പേജിലേക്ക് തന്നെ വരും. ഹോം പേജിലേക്ക് വരുന്നതൊക്കെ ഞാൻ അത്യാവശ്യം സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ URL ജനറേറ്റ് ആയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ചെയ്തത് തന്നെ നമ്മുടെ എന്താണ് പറയുക, യൂട്യൂബ് സ്റ്റുഡിയോയിൽ കയറുക, സെറ്റിംഗ്സിൽ കയറുക, അഡ്വാൻസ് സെറ്റിംഗ്സിൽ കയറുക. അതായത് നമ്മൾ ഈ കസ്റ്റം URL ജനറേറ്റ് ചെയ്യാൻ ഉപയോഗിച്ച സ്റ്റെപ്പ് അതേപടി ഫോളോ ചെയ്യുക. അന്നേരം നമ്മുടെ കസ്റ്റം URL ജനറേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലിലേക്ക് അമർത്തുക. പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. താങ്ക് യു.